ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് ദുനിയാവിൽ ഏറ്റവും വലിയ നിഅമത്തായി അവൻ മനസ്സിലാക്കുന്നത് ഇസ്ലാം, അള്ളാഹുവിൻ്റെ ദീൻ, അത് ജീവിതത്തിൽ പാലിക്കാൻ സാധിക്കുക എന്നതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ഒരാൾ, ഈ ദീൻ പിൻപറ്റിയ ഒരാൾ, അയാളുടെ മുൻപിൽ അത് ഹൃദയത്തിൽ പ്രവേശിച്ച ഒരു മനുഷ്യന് മുൻപിൽ അയാൾ കടുത്ത ദാരിദ്ര്യത്തിൽ നിൽക്കുന്ന വേളയിലാണ് എങ്കിലും കോടിക്കണക്കിന് സമ്പത്ത് അയാൾക്ക് മുന്നിൽ കൊണ്ടുപോയിട്ടാലും അയാൾ തൻ്റെ ദീൻ ഉപേക്ഷിക്കാൻ തയ്യാറാവുകയില്ല. എന്തിനധികം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ദീൻ അത് തൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നതിന് പകരമായി അതിനുവേണ്ടി പോലും ഉപേക്ഷിക്കാൻ അവൻ തയ്യാറാവുകയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, ലാ തുശ്രിക് ബില്ലാഹ് വ ഇൻ ഖുത്തഅത ഔ ഹുറിഖ്ത, നീ ഒരിക്കലും അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, ഷിർക്ക് ചെയ്യരുത്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകരുത്. വ ഇൻ ഖുത്തഅത, നിന്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും മുറിച്ചു മാറ്റപ്പെട്ടാലും, ഔ ഹുറിഖ്ത, അതല്ലെങ്കിൽ നിന്നെ ശത്രുക്കൾ തീയിലിട്ട് കത്തിച്ചു കളഞ്ഞാലും അള്ളാഹുവിൽ നീ പങ്കു ചേർക്കരുത്. ഇസ്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കനിഞ്ഞരുളിയ ഏറ്റവും വലിയ നിഅമത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 23 വർഷക്കാലത്തെ പ്രബോധന ചരിത്രം, അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് അവിടുന്ന് ഹജ്ജത്തുൽ വദാ, അവിടുത്തെ അവസാനത്തെ ഹജ്ജ് ചെയ്യുന്നത്. ധാരാളക്കണക്കിന് സഹാബികൾ കൂടിയിരിക്കുന്നു. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ മാഇദയിലെ 3-ാമത്തെ ആയത്ത് അവതരിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അൽ യൗമ അക്മൽതു ലകും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലകുംുൽ ഇസ്ലാമ ദീന. അൽ യൗമ, ഇന്നേ ദിവസം, അക്മൽതു ലകും ദീനകും, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹം ഞാൻ ഇതാ നിങ്ങൾക്ക് പൂർണ്ണമാക്കി തന്നിരിക്കുന്നു. വറദീതു ലകുംുൽ ഇസ്ലാമ ദീന, എൻ്റെ പക്കൽ നിന്ന് ഇസ്ലാം എന്ന ഈ ദീൻ അത് ഞാനിതാ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു. ഈ ആയത്ത് ഒരു മുസ്ലിമിൻ്റെ ഹൃദയത്തിൽ ഉണ്ടാക്കുന്ന സന്തോഷം അങ്ങേയറ്റം വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഒരിക്കൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിൽ യഹൂദരിൽപ്പെട്ട ഒരു മനുഷ്യൻ, അയാൾ പിന്നീട് മുസ്ലിമായ ആളാണ്, അദ്ദേഹം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിൽ വന്നുകൊണ്ട് പറഞ്ഞു, യാ ഉമർ, ആയത്തുൻ ഫീ കിതാബില്ലാഹി തഖറഊനഹ ലൗ അലൈനാ മഅശറൽ യഹൂദി നസലത്ത് اتخذنا ذلك اليوم عيدا. അല്ലയോ ഉമർ, ഖുർആനിൽ നിങ്ങൾ പാരായണം ചെയ്യുന്ന ഒരു ആയത്തുണ്ട്, ആ ആയത്ത് ഞങ്ങൾ യഹൂദർക്കായിരുന്നു അവതരിപ്പിക്കപ്പെട്ടിരുന്നത് എങ്കിൽ അത് അവതരിച്ച ദിവസം ഞങ്ങൾ ആഘോഷമായി കൊണ്ടാടുമായിരുന്നു. അദ്ദേഹം ചോദിച്ചു, അയ്യു ആയ, ഏത് ആയത്താണ് നീ പറയുന്നത്? അദ്ദേഹം പറഞ്ഞു കൊടുത്തു, അൽ യൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും ഇസ്ലാമ ദീന. സൂറത്തുൽ മാഇദയിലെ 3-ാമത്തെ ആയത്താണത്. നോക്കൂ, നിങ്ങൾ ആ ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഇസ്ലാം എന്ന നിഅമത്തിന്റെ വലുപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാകും. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അൽ യൗമ അക്മൽതു ലക്കും, ഇന്നേ ദിവസം ഞാനിതാ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. ആരാണ് ഈ ദീൻ പൂർണ്ണമാണ് എന്ന് പറഞ്ഞത്? ഏതെങ്കിലും ബുദ്ധിജീവിയല്ല, ഏതെങ്കിലും ശാസ്ത്രജ്ഞനല്ല, അബദ്ധങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള മനുഷ്യരല്ല, കുറച്ചാളുകൾ കൂടിയിരുന്ന് ചിന്തിച്ചുണ്ടാക്കിയ അഭിപ്രായമല്ല, കാലങ്ങൾക്ക് ശേഷം മാറ്റിമറിക്കേണ്ട തീരുമാനങ്ങളല്ല, ഭരണഘടനയല്ല. അൽ യൗമ അക്മൽതു ലക്കും, നിങ്ങൾക്ക് ഞാനിതാ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. ആരാണ് ഈ ഞാൻ? ലോകങ്ങളുടെ സ്രഷ്ടാവായ, അൽ അലീമായ, സർവ്വതും അറിയുന്നവനായ, നമ്മയും നിങ്ങളെയും എല്ലാം സൃഷ്ടിച്ചവനായ, അൽ ഖാലിഖായ, നമ്മുടെ എല്ലാവരുടെയും റബ്ബായ അല്ലാഹു സുബ്ഹാനഹു വതആലയാണ്. അവനാണ് പറയുന്നത്, അക്മൽതു ലക്കും, ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. അൽ യൗമ അക്മൽതു ലക്കും ദീനകും, ഇന്നേ ദിവസം ഞാൻ എൻ്റെ ദീൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നു എന്നല്ല, എൻ്റെ ദീൻ എന്നല്ല പറഞ്ഞത്, അൽ യൗമ അക്മൽതു ലക്കും ദീനകും, നിങ്ങളുടെ ദീനാണിത്, ഇത് നിങ്ങളുടേതാണ്, നിങ്ങൾ ജീവിതത്തിൽ പാലിക്കുന്ന, നിങ്ങൾ കൊണ്ടു നടക്കുന്ന, നിങ്ങൾ ഹൃദയത്തിലേറ്റുന്ന, നിങ്ങൾ പ്രവർത്തനത്തിൽ കൊണ്ടുവരുന്ന, നിങ്ങളുടെ ജീവിതമായി ജീവനോടുകൂടി നിങ്ങൾ കൊണ്ടു നടക്കുന്ന, നിങ്ങൾക്ക് ജീവനേക്കാൾ വിലപ്പെട്ട നിങ്ങളുടെ ദീനാണ്. യൗമ അക്മൽതു ലക്കും ദീനകും, നോക്കൂ, നിങ്ങൾ ദീൻ അള്ളാഹു അവതരിപ്പിച്ചതാണ്, പക്ഷേ അവൻ എൻ്റെ ദീൻ എന്ന് പറഞ്ഞില്ല, നിങ്ങളുടെ ദീൻ എന്നാണ് പറഞ്ഞത്. ഈ ഉമ്മത്തിനോടുള്ള അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കാരുണ്യം ആ വാക്കുകളിൽ പ്രകടമാണ്. വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹം ഞാനിതാ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. ഈ ദുനിയാവിൽ നിനക്ക് ലഭിക്കുന്ന പൂർണ്ണമായ അനുഗ്രഹം ഇസ്ലാമാണ്, ദീൻ മാത്രമാണ് പൂർണ്ണമായ അനുഗ്രഹം, മറ്റേത് അനുഗ്രഹങ്ങളും നിനക്ക് അവസാനം ക്ഷീണം ബാധിപ്പിക്കുന്നതാണ്, തളർച്ചയുണ്ടാക്കുന്നതാണ്, ചിലപ്പോൾ ഒരു വേള സങ്കടമുണ്ടാക്കുന്നതാണ്. ദുനിയാവിൽ ഐഹികമായ എന്ത് അനുഗ്രഹം നിങ്ങൾ എടുത്തു നോക്കിയാലും
അതിലെല്ലാം ഖദർ ഉണ്ടായിരിക്കും. ഖദർ എന്ന് പറഞ്ഞാൽ അറബിയിൽ കലർപ്പ് ഉണ്ടായിരിക്കും. പക്ഷേ ഇസ്ലാം വഅത്മംത്, ഈ അനുഗ്രഹം ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വറദീതു ലകുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് ദീനായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ഈ ദീൻ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകത്ത് തൃപ്തിപ്പെടുന്നത്. ഇതിനു പുറത്തുള്ളതെല്ലാം അവൻ തൃപ്തിപ്പെടുന്നതല്ല. അപ്പോൾ ഇസ്ലാം എന്ന ഈ നിഅമത്ത്, അതിൻ്റെ വലുപ്പം നാം മനസ്സിലാക്കണം.